Hello everyone, ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത് Adobe Premiere Proയിലാണ്. ഇതുവരെ ഉപയോഗിച്ചിരുന്ന കമ്പ്യൂട്ടറിൽ വേണ്ടത്ര പെർഫോമൻസ് കിട്ടുന്നില്ലെന്ന് കണ്ടപ്പോഴാണ് എന്തുകൊണ്ട് സ്വന്തമായ ഒരു PC ബിൽഡ് ചെയ്തോടാന്ന് ഞാൻ ചിന്തിച്ചു തുടങ്ങി. ഇതിനു വേണ്ട കമ്പോണൻസ് എല്ലാം തന്നെ ഓൺലൈനായി വാങ്ങി അസംബിൾ ചെയ്തെടുക്കുകയാണ് ഇപ്പോൾ എൻ്റെ ഉദ്ദേശം. AMDയുടെ Ryzen 5 1600 പ്രോസസ്സറാണ് യൂസ് ചെയ്യുന്നത്. ഇതൊരു 6 കോർ പ്രോസസ്സറാണ്. അതോടൊപ്പം ASUS GTX 1050 Ti ഗ്രാഫിക്സ് കാർഡ് ആണ് യൂസ് ചെയ്യുന്നത്. ഒരു 4GB എൻട്രി ലെവൽ ഗ്രാഫിക്സ് കാർഡാണ്. നല്ല ഫാസ്റ്റ് CPUവിനോടൊപ്പം ഹൈ പെർഫോമൻസ് റാമും ആവശ്യമാണ്. അതിനായി G-Skillന്റെ റിബ്ജോസ് എന്ന ബ്രാൻഡിൽ 3000 MHz റാം ആണ് യൂസ് ചെയ്യുന്നത്. 16GB മെമ്മറിയാണ് നമ്മളിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. കമ്പ്യൂട്ടർ കമ്പോണൻസ് എല്ലാം വാങ്ങിയിരിക്കുന്നത് mdcomputers.in എന്ന ഓൺലൈൻ പോർട്ടൽ വഴിയാണ്. മറ്റുള്ള സൈറ്റുകളെ അപേക്ഷിച്ച് എല്ലാ കമ്പോണൻസിനും വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള പ്രൈസുകളാണ് നിങ്ങൾക്കിവിടെ കാണാവുന്നത്. ഞാൻ വാങ്ങിയ കമ്പോണൻസിൻ്റെ ഡീറ്റെയിൽസും അവ വാങ്ങാനുള്ള ലിങ്കുകളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. Now let's not waste any time and let's build this PC. അങ്ങനെ ഒടുക്കം നമ്മുടെ കമ്പ്യൂട്ടർ ബൂട്ടായി വന്നിട്ടുണ്ട്. ഒരുപക്ഷെ സ്വന്തമായി PC ബിൽഡ് ചെയ്യുന്ന എല്ലാവരും തന്നെ ആദ്യം നോക്കുന്നത് അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്നാണ്. അപ്പോൾ അതറിയാനായിട്ട് നമുക്കൊരു ബെഞ്ച് മാർക്ക് പ്രോഗ്രാം റൺ ചെയ്ത് നോക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് സിനിബെഞ്ച് R15 എന്ന് പറയുന്ന ബെഞ്ച് മാർക്കാണ്. നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ ഗ്രാഫിക്സ് പ്രോസസ്സിംഗ് ഗെയിമിംഗ് കേപ്പബിലിറ്റീസ് എല്ലാം ചെക്ക് ചെയ്യാൻ പറ്റിയൊരു ബെഞ്ച് മാർക്കാണ് സിനിബെഞ്ച്. അപ്പോൾ അതൊന്ന് റൺ ചെയ്ത് നോക്കാം. ഇതിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്കോർ 91.31 FPS ആണ്. അതായത് ഒരു ഫുൾ HD ഗെയിം 91 ഫ്രെയിംസ് പെർ സെക്കൻഡ് സ്പീഡിൽ റെൻഡർ ചെയ്ത് കാണിക്കാൻ നമ്മുടെ PCക്ക് പറ്റും. അടുത്തത് നമ്മുടെ പ്രോസസ്സറിൻ്റെ ഒരു പെർഫോമൻസ് ടെസ്റ്റിംഗ് ആണ്. അതൊന്ന് റൺ ചെയ്ത് നോക്കാം. ആ ടെസ്റ്റിലും മോശമില്ലാത്തൊരു സ്കോറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 1121 ആണ് സിനിബെഞ്ച് സ്കോർ. ഇതിൻ്റെ റാങ്കിങ് നോക്കിയാൽ കാണാം ഇൻ്റലിൻ്റെ പല i7 i5 മോഡലുകളെ പിന്തള്ളിയാണ് നമ്മുടെ സ്കോർ നിൽക്കുന്നത്. ഓൾമോസ്റ്റ് ഇൻ്റലിൻ്റെ 12 കോർ സിയോൺ CPUവിൻ്റെ അടുത്തെത്തി നിൽക്കുന്നെന്ന് പറയാം. അപ്പോൾ ഈ PC ബിൽഡ് ഇവിടെ തീരുന്നില്ല. ഇനിയും പല അപ്ഗ്രേഡുകൾക്കായി ഞാൻ ശ്രമിക്കുകയാണ്. ഉടനെ തന്നെ ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിൽ വരുന്നതാണ്. അതുവരേക്കും ഗുഡ് ബൈ.